भारत माता की, भारत माता की, भारत माता की। मंच पर उपस्थित हमारे कैंडिडेट और जो हु इज गोइंग टू विन बिकॉज ऑफ योर आशीर्वाद, बिकॉज ऑफ योर ब्लेसिंग्स, श्री कृष्ण कुमार जी, पंचेल संदीप जी, एनडीए कन्वेनर बीबी गोप कुमार जी, के सोमन जी, एमएस श्याम कुमार जी, के शिवदासन जी, हरि कुमार जी, सतीश कुमार जी, मणिकंदन जी, विनोद जी, श्रीमती गिरिजा केएस, श्री मथुरा सुरेंद्रन जी, श्री प्रशांत जी, ऑल द डिग्नेटरीज हु आर प्रेजेंट ऑन द डायस, नमस्कारम। एल्ला प्रिय पेट्टा सुहूर्त कुलम अम्मा पेंगन मारकुम सहोदरांगलकुम विनीत नमस्कारम। वलरे संतोषम निंगल मल्याली समूहते अभिसंबोधन चेयू नदिल। आई डोंट नो मोर मल्याली बट आई एम वेरी हैप्पी दैट आई एम इन कोल्लम कॉन्स्टिट्युएंसी अमंगस्ट ऑल ऑफ यू हु हैव डिसाइडेड दैट दिस टाइम we will vote for Modi ji and our slogan is apki bar 400 par vedil irikkuna ningalude ellavarudeyum aashirvadathal varan poguna tiranjeduppil jeikkan poguna sri krishna kumar ji sri sandeep ji sri bb gopakumar ji sri k soman avargal matt ബഹുമാനപ്പെട്ടിട്ടുള്ള നേതാക്കളെ, നിങ്ങൾക്ക് എന്റെ നമസ്കാരം. ഞാനിവിടെ പറഞ്ഞതിൽ കൂടുതൽ മലയാളം എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാനിവിടെ നിൽക്കുന്നതിൽ സന്തോഷവാനാണ്. കാരണം നിങ്ങളെല്ലാവരും മോദിജിക്ക് വോട്ട് ചെയ്ത് ഇത്തവണ 400+ വോട്ടുകൾ മോദിജിക്ക് വോട്ട് ചെയ്ത് ബി ജെ പി വിജയത്തിലേറ്റുവാൻ വേണ്ടി പോകുന്ന ആളുകളാണ്. അവർ ലാംഗ്വേജസ് മേ ബി ഡിഫറൻറ്റ് ബട്ട് വി ആർ പാർട്ട് ഓഫ് വൺ ഫാമിലി ആൻഡ് ദാറ്റ് ഫാമിലി ഇസ് ഭാരത് ഫാമിലി. That family is BJP family and that family is Modi ka parivar, Modi family. Nammude bhashakal vyathisthamaanu pakshe naam oru kudumbathil ninnullavaranu, naam Bharatham ennulla kudumbathil ninnullavaranu, naam BJP ennulla kudumbathil ninnullavaranu, naam Modi jiyude kudumbathil ninnullavaranu. This election is not between Krishna Kumar ji and Congress candidate or RSP candidate. This election is to select and elect the leader of our country. When we vote for Krishna Kumar ji, the vote goes to Prime Minister Narendra Modi ji. But when we vote to any other candidate, the vote goes to Rahul Gandhi ji. Now the people of Kerala have to decide whether they want Modi ji or Rahul Gandhi. The people of Kollam have to decide whether they want Modi ji to lead this country or Rahul Gandhi to lead this country. Ee tiranjedupu Sri Krishna Kumar ji yum Congressum thammilo Krishna Kumar ji yum RSP yum thammilo ulladalla. Ee tiranjedupu ഈ നാടിനെ നയിക്കുന്ന നേതാവാരാണ് എന്ന് തീരുമാനിക്കാനുള്ളതാണ്. മോദിജിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട് വികസിക്കും. മറ്റുള്ള ആളുകൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്കായിരിക്കും പോവുക. അതുകൊണ്ട് കൊല്ലത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കണം, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, മോദിജിക്കാണോ വോട്ട് ചെയ്യേണ്ടതെന്ന്. ദേർ ആർ ഓൺലി ടു ഫാക്ഷൻസ്. വൺ ഫാക്ഷൻ ഇസ് ലീഡ് ബൈ മോദിജി, വിച്ച് ഇസ് NDA. And another faction which is led by Rahul Gandhi, which is Indi Alliance. Now this Indi Alliance is not a party, it is not an alliance,
It is a khichdi. It is a khichdi where many parties have come together without any agenda. Modi ji's agenda is Vikasit Bharat, developed India. I want to ask you, what is the agenda of India Alliance? The only agenda of India Alliance is to defeat Modi. They don't have any agenda for development. They have only one agenda: defeat Modi, grab all the power and misuse power for themselves and their families. ഈ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് രണ്ട് വിഭാഗങ്ങളെ ഉള്ളൂ. ഒന്ന് മോദിജിയുടെ നേതൃത്വത്തിലുള്ള NDA-യും മറ്റൊന്ന് ഇൻഡി സഖ്യവും. ഇൻഡി എന്ന് പറയുന്നത് ഒരു പാർട്ടിയല്ല, ഒരു സഖ്യവുമല്ല, അത് ഒരു പ്രത്യേക അജണ്ടയുമായി വന്ന ആളുകളുടെ ഒരു സംവിധാനമാണ്. ആ അജണ്ട എന്ന് പറയുന്നത് ഏത് വിധത്തിലും മോദിജിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ മോദിജിയുടെ അജണ്ട വികസനമാണ്, അവരുടേത് മോദിജിയുടെ പരാജയം എന്നുള്ളതും. Now look at the irony. We have a leader like Narendra Modi ji, who is our engine of NDA. Modi ji is engine of NDA. All other parties are bogies of NDA, and we have enough space for all the people to sit in our train, which is a train of development, which will go to the developed India of 2047. ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിൻ, NDA എന്ന വാഹനത്തിന്റെ എഞ്ചിൻ മോദിജിയാണ്. മറ്റു പാർട്ടികൾ എന്ന് പറയുന്നത് ആ ട്രെയിനിന്റെ ബോഗികളുമാണ്. ആ ട്രെയിനിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വികസനത്തിന്റേതാണ്. അതുകൊണ്ട് ആ വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കേണ്ടതുമാണ്. ബട്ട് വാട്ട് അബൌട്ട് ഇന്ത്യ അലയൻസ്? ഇൻ ഇന്ത്യ അലയൻസ് എവ്രിബഡി ഫീൽസ് ദാറ്റ് ദേ ആർ എഞ്ചിൻ. ദേർ ഈസ് നോ ബോഗി. Only engines are running. Every engine is running in different direction, and there is no place for citizens to sit in engine, because citizen cannot sit in engine. Citizens require bogey to sit. There is no bogey in India Alliance. It is a alliance of 26 engines which are moving towards different directions. ഇന്ത്യ സഖ്യത്തിൽ ഓരോ ആളുകളും ചിന്തിക്കുന്നത് അവരാണ് എഞ്ചിൻ എന്നുള്ളതാണ്. ആ ഇന്ത്യ സഖ്യത്തിൽ ഒരു ബോഗിയില്ല. ബോഗിയില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ ഇരിക്കുവാനും ആർക്കും ഇരിക്കുവാനും സാധിക്കുകയില്ല. അങ്ങനെ വിവിധ ദിശയിൽ പായുന്ന എഞ്ചിനുകളുടെ കൂട്ടം മാത്രമാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് എ അലയൻസ് വേർ വൺ എഞ്ചിൻ പുൾസ് ഇറ്റ്സെൽഫ് ടുവർഡ്സ് കേരള, അദർ പുൾസ് ഇറ്റ്സെൽഫ് ടുവർഡ് ബീഹാർ, അദർ പുൾസ് ഇറ്റ്സെൽഫ് ടുവർഡ് തമിഴ്നാടു, സം പുൾസ് ഇറ്റ്സെൽഫ് towards Gujarat, some pulls itself to Delhi. Engine goes nowhere. There is no development. Everything is standstill. ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് അവരുടെ ഒരു എഞ്ചിൻ കേരളത്തിലേക്ക് വലിക്കുന്നു, ഒരു എഞ്ചിൻ ബീഹാറിലേക്ക് വലിക്കുന്നു, ഒരേ എഞ്ചിൻ തമിഴ്നാട്ടിലേക്ക് വലിക്കുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, വിവിധ ഇടങ്ങളിലേക്ക്, എല്ലാ ഇടങ്ങളിലേക്കും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യസ്ഥലത്തേക്ക് പോകുവാൻ വേണ്ടി ആ എഞ്ചിന് സാധിക്കുന്നുമില്ല. In Delhi, Congress party and left party are standing hand in hand. In Kerala, they are fighting with each other. RSP in Bengal is with left parties. RSP in Kerala is with Congress. So there is no cohesiveness in this alliance. It is a opportunistic alliance, the only alliance which wants to save family raj, dynastic raj. It's an alliance not for development of people of India. It is only for the development of leaders' children. It is only for the development of the dynasty. ഡൽഹിയിൽ കോൺഗ്രസും ഇടതുകക്ഷികളും പരസ്പരം കൈകോർക്കുന്നു. കേരളത്തിൽ കോൺഗ്രസും ഇടതുകക്ഷികളും പരസ്പരം മത്സരിക്കുന്നു. RSP എന്ന് പറയുന്നത് ബംഗാളിൽ ഇടതുപക്ഷത്തോടൊപ്പമാണ്, കേരളത്തിൽ കോൺഗ്രസിനോടൊപ്പമാണ്. ഇതിൽ സഖ്യമല്ല ഉള്ളത്, സ്നേഹമല്ല ഉള്ളത്, ഇത് അവസരവാദികളുടെ സഖ്യമാണ്, കുടുംബാധിപത്യത്തിന്റെ സഖ്യമാണ്, കുടുംബാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള സഖ്യമാണ്. We have seen that in last 10 years our country has seen unprecedented development. It is the same country which was termed in 2013 that
The economy of India is amongst fragile five. It is an economy which can collapse any time. It was said that soon India will be bankrupt. That was a situation in 2013. And in just 10 years, now the world community, global community says India is the brightest spot. From fragile five, the global community says now India is strongest, fifth economy of world, fifth largest economy of world. And Modi ji has promised that in next 5 years, India will be the third largest economy of world. കഴിഞ്ഞ പത്ത് വർഷം വലിയ രീതിയിലുള്ള വികസനങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. 2013 വരെ തകരാൻ വേണ്ടിയിട്ട് പോകുന്ന 5 സാമ്പത്തിക ശക്തികളിൽ ഒന്നായിരുന്നു ഭാരതം എന്ന് പറയുന്നത്. 2013 വരെ ഭാരതത്തിന്റെ സാമ്പത്തിക ശക്തി പിന്നോട്ട് പോകുമെന്നായിരുന്നു ലോകം പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ലോകം പറയുന്നു ലോകത്തിലെ അതിശക്തരായിട്ടുള്ള 5 സാമ്പത്തിക ശക്തികളിൽ ഒന്ന് ഭാരതമാണ്. മോദിജി പറയുന്നു 2024 ശേഷം ഭാരതത്തെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുമെന്ന്. വൈ മോദിജി കുഡ് ഡു ദിസ്? വി ഹാവ് സീൻ 10 ഇയേഴ്സ് ഓഫ് യു പി എ. വാട്ട് ഈസ് യു പി എ? യു പി എ ഈസ് ദാറ്റ് ടൈം അവതാർ ഓഫ് ഇന്ത്യ അലയൻസ്. ദീസ് ഇന്ത്യ അലയൻസ് പീപ്പിൾ വേർ അണ്ടർ ദ ഗാർബ് ഓഫ് യു പി എ ഫോർ 10 ഇയേഴ്സ്. 10 ഇയേഴ്സ് വി ഹാവ് സീൻ ദിയർ റൂൾ. ദോസ് വേർ 10 ഇയേഴ്സ് ഓഫ് ഡി കെ. Those were 10 years of corruption. Those were 10 years when India was looted, when all the money which belonged to the Indians, which belonged to the poor people of India, was looted by the constituents of UPA. എങ്ങനെ മോദിജിക്ക് ഈ വികസനം സാധിക്കുന്നു? യു പി എ ഭരിച്ച 10 വർഷത്തിൽ അത് അഴിമതിയുടെ കാലഘട്ടമായിരുന്നു, കൊള്ളയുടെ കാലഘട്ടമായിരുന്നു, പാവപ്പെട്ടവരുടെ പണം പിടിച്ചു പറിക്കുന്നവരുടെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നാണ് മോദിജി നമ്മുടെ രാജ്യത്തെ തിരിച്ചു കൊണ്ടുവന്നത്. ബട്ട് ഇൻ ലാസ്റ്റ് 10 ഇയേഴ്സ് മോദിജി ചേഞ്ച് ദ എൻടയർ റെജീം. മോദിജി സ്ലോഗൻ വാസ് ന ഖാഉംഗ ന ഖാനേ ദുംഗ. ഐ വിൽ നോട്ട് ഡു കറപ്ഷൻ ആൻഡ് ഐ വിൽ നോട്ട് അലൌ എനിബഡി ടു ഡു കറപ്ഷൻ. ആൻഡ് ദീസ് ഹാവ് ബീൻ 10 ഇയേഴ്സ് ഓഫ് കറപ്ഷൻ ലെസ് ഗവൺമെന്റ്. There has not been a single allegation on Modi's government. It is one of the cleanest government India has ever seen. It is one of the most transparent government India has ever seen. കഴിഞ്ഞ 10 വർഷമായി മോദിജിയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഞാൻ കഴിക്കുകയുമില്ല കഴിപ്പിക്കുകയുമില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആരെയും അഴിമതി കാണിക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല, ഞാൻ അഴിമതി ചെയ്യുകയും ചെയ്യുകയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് അഴിമതി ഇല്ലാത്തതിന്റെ 10 വർഷമായിരുന്നു, സുതാര്യതയുടെ 10 വർഷമായിരുന്നു, സദ്ഭരണത്തിന്റെ 10 വർഷമായിരുന്നു. ദീസ് ഇന്ത്യ അലയൻസ് പീപ്പിൾ സെയ്ഡ് ഹൗ വിൽ മോദിജി അണ്ടർസ്റ്റാൻഡ് മൂഡ് ഓഫ് പീപ്പിൾ. മോദിജി സിംഗിൾ, ഹി ഡസ് നോട്ട് ഹാവ് ഫാമിലി. വൺ മസ്റ്റ് ഹാവ് ഫാമിലി ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ആർ ദ നീഡ്സ് ഓഫ് ഫാമിലി. ബട്ട് ലെറ്റ് മീ ടെൽ യു, 140 crore people of India are Modi's family. All other parties are working for their own family, but Modi ji is one person who is working 24/7 for 140 crore constituents of his family. His family members are all those who are sitting here and all those who are living in this country. Indi sakhyam chindikkunu മോദിജി എങ്ങനെയാണ് ജനങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നതെന്ന്. അവർ പറയുന്നു മോദിജിക്ക് കുടുംബമില്ല, കുടുംബമില്ലാത്തയാൾ എങ്ങനെയാണ് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതെന്ന്. പക്ഷേ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളും മോദിജിയുടെ കുടുംബാംഗങ്ങളാണ്. ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളും അദ്ദേഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും മോദിജിയുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളാണ്. മോദിജി ഹാസ് ചേഞ്ച് ദ ഡെലിവറി സിസ്റ്റം ഓഫ് ഇന്ത്യ. There was a time when Prime Minister of India Rajiv Gandhi ji used to say, I send 1 rupee from Delhi, only 15 paise reaches Kolam, 85 paise are eaten in corruption. But Modi ji said, if I send 1 rupee from Delhi, the whole 1 rupee will come to Kolam. I will not allow a single penny to be spent under corruption. മോദിജി
കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ജനങ്ങളിലേക്ക് സാമ്പത്തികം എത്തിക്കുന്നതിന്റെ സംവിധാനങ്ങൾ മാറ്റിമറിക്കുക തന്നെ ചെയ്തു. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധി പറഞ്ഞു, ഡൽഹിയിൽ നിന്ന് കൊല്ലത്തേക്ക് 1 രൂപ കൊടുക്കുകയാണെങ്കിൽ അതിൽ 15 പൈസ മാത്രമാണ് കൊല്ലത്തേക്ക് എത്തുന്നത്, ബാക്കി 85 പൈസയും അഴിമതിക്കാരുടെ കൈകളിലേക്ക് എത്തുകയാണ്. പക്ഷേ മോദിജി പറഞ്ഞു, ഡൽഹിയിൽ നിന്ന് കൊല്ലത്തേക്ക് 1 രൂപ ഞാൻ അയക്കുകയാണെങ്കിൽ ആ 1 രൂപ കൊല്ലംകാരുടെ കയ്യിൽ കിട്ടുക തന്നെ ചെയ്യും. കോൺഗ്രസ് ഫോർ സെവറൽ ഇയേഴ്സ് യൂസ് ടു ടോക്ക് അബൌട്ട് പവർട്ടി എലിവേഷൻ, ഗരീബി ഹട്ടാവ്, ദാറ്റ് വാസ് കോൺഗ്രസ് സ്ലോഗൻ. But after 60 years of rule of Congress, they could not remove poverty. They removed poor people, but they could not remove poverty. But look what Modi ji did in just 10 years. In the 10 years of Modi ji, 25 crore people have come above poverty line, and the extreme poverty in India has gone down from 35-40% to less than 3%. That is the Modi magic. കോൺഗ്രസ് സർക്കാർ രാജ്യത്തിന്റെ ദാരിദ്ര്യ നിർമാർജനത്തെ കുറിച്ച് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ 60 വർഷത്തിനുശേഷവും രാജ്യത്തെ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ അവരെ കൊണ്ട് ആയിട്ടില്ല. അവർ പാവങ്ങളെ കുറിച്ച് പറഞ്ഞു, അവർ പാവങ്ങളെ തുടച്ചു മാറ്റുകയാണ് ചെയ്തത്, പകരം ദാരിദ്ര്യത്തെയല്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനകത്ത് 25 കോടി ജനങ്ങളെയാണ് മോദിജി ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. 40% ദരിദ്രരുണ്ടായിരുന്ന ഒരു രാജ്യത്ത് കേവലം 3% ദരിദ്രരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മോദിജിക്ക് സാധിക്കുകയുണ്ടായി. ഓൾ ദ ഇക്കോണമിസ്റ്റ്സ് ഓഫ് വേൾഡ് ആർ സർപ്രൈസ്ഡ്, വാട്ട് ഈസ് ദിസ് മോദി മാജിക്, ദാറ്റ് മോദിജി സ്പെൻഡ് സോ മച്ച് മണി ഓൺ giving houses to poor, giving water to poor, giving electricity to poor, giving loans to poor, and still India is the fastest growing economy of the world. When the entire world after COVID is in recession, India is one country where there is no recession. All the economists are asking, what is this Modi's economics? സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, ലോകത്ത് മുഴുവനുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ കഴിഞ്ഞ 10 വർഷമായിട്ട് ആശ്ചര്യപ്പെടുകയാണ്. മോദിജി വെള്ളം കൊടുക്കുന്നു, മോദിജി വീട് കൊടുക്കുന്നു, മോദിജി സൗജന്യമായി വൈദ്യുതി കൊടുക്കുന്നു, എന്നിട്ടും എങ്ങനെയാണ് നമ്മുടെ രാജ്യം സാമ്പത്തികമായി മുമ്പോട്ട് കുതിക്കുന്നതെന്ന്? കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നിരവധി രാജ്യങ്ങളിൽ സാമ്പത്തികമായിട്ട് തകർച്ച ഉണ്ടായപ്പോഴും ഭാരതം മാത്രം സാമ്പത്തികമായ തകർച്ചയില്ലാതെ മുമ്പോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. 20 crore people who were living in kaccha makan huts are now living in well built houses. 50 crore people who did not have a tap water in their houses, where our sisters used to go to a community well or to a river to fetch the water, 50 crore people have been provided tap water in their houses. This is the Modi magic. 20 കോടി ജനങ്ങളെയാണ് സാധാരണ ചെറിയ ചെറ്റക്കുടലുകളിൽ നിന്ന് മികച്ച വീടുകളിലേക്ക് മോദിജി മാറ്റിയെടുത്തത്. 50 കോടി സാധാരണക്കാരായിട്ടുള്ള വീടുകളിൽ പൈപ്പ് ഇല്ലാത്ത ആളുകൾക്കാണ് പൈപ്പിൽ മോദിജി ജലം എത്തിച്ചത്. നമ്മുടെ സഹോദരിമാരായിട്ടുള്ള ആളുകൾ പുഴകളിലും അതോടൊപ്പം തന്നെ കിണറുകളിലും പോയി വെള്ളം കോരിയിരുന്ന ആളുകൾക്ക് ഇന്ന് വീടുകളിൽ ടാപ്പ് വാട്ടറിൽ ശുദ്ധജലം ലഭിക്കുന്നു. മോദിജി ഹാസ് പ്രൊവൈഡഡ് മുദ്രാ ലോൺ ടു മോർ ദാൻ 50 crore people. മോർ ദാൻ 50 crore people ഹാവ് ഗോട്ട് സെൽഫ് എംപ്ലോയ്മെന്റ് ഓർ ബിസിനസ്സസ് because of Modi's mudra loan. And I am very happy to tell you, amongst this more than 50 crore people, 31 crore are the women folks, our sisters who have got mudra loans, and they are standing on their feet. And Modi ji says, when a man stands on his feet, it is only man who stands on his feet. But when a woman stands on her feet, the entire family is benefited. Entire family stands on their feet. ഏകദേശം 50 കോടിയിലധികം ആളുകൾക്കാണ് മുദ്രാ ലോൺ വഴി പ്രധാനമന്ത്രി പണം കൊടുത്തിട്ടുള്ളത്. അതിനർത്ഥം 50 കോടി വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്വയം തൊഴിൽ കിട്ടി, അതിൽ കുറെ ആളുകൾക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്.
മനസ്സിലാക്കേണ്ടത് ഇതിൽ 31 കോടി ആളുകളും സ്ത്രീകളാണ് എന്നുള്ളതാണ്, നമ്മുടെ സഹോദരിമാരുള്ളതാണ് എന്നുള്ളതാണ്. മോദിജി പറയുകയാണ്, ഒരു പുരുഷൻ തന്റെ സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ അവന് സ്വയം നിൽക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് നാം പറയുന്നത്. പക്ഷേ ഒരു സ്ത്രീ തന്റെ സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ ഒരു കുടുംബം സ്വന്തം കാലിൽ നിൽക്കാനാകും എന്നാണ് മോദിജി പറയുന്നത്. അത് തന്നെയാണ് മോദി വാചിക്കും. ലുക്ക് അറ്റ് ദ ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റഡ് ബൈ പ്രൈം മിനിസ്റ്റർ മോദിജി, ദ നമ്പർ ഓഫ് ഹൈവേസ്. യു ജസ്റ്റ് ലുക്ക് അറ്റ് കൊല്ലം ആൻഡ് യു വിൽ ഫൈൻഡ് സോ മെനി ഹൈവേസ് ആർ ബീങ് ബിൽഡ്. ദ റിംഗ് റോഡ് which was started in 1972 could not be built, but it was Prime Minister Modi ji's government which started building this road in 2014, and he only inaugurated it, and so many other highways, our connectivity to Tamil Nadu, everything is being built by Prime Minister Modi ji. Nammude adisthana vikasana rangathekku nokku, highwaygal nokku, ring road 1972 തുടങ്ങിയിട്ടും ഇതുവരെ അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ 2014 മോദിജി വന്നതിന് ശേഷം അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചു. ഇവിടെ മാത്രവുമല്ല, തമിഴ്നാട്ടിലേക്ക് അങ്ങനെ എല്ലായിടങ്ങളിലും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വലിയ രീതിയിൽ വികസിച്ചിരിക്കുകയാണ്. മോദിജി ഈസ് ചേഞ്ചിങ് ഓൾ ദ റെയിൽവേ സ്റ്റേഷൻസ്, റീബിൽഡിംഗ് ദ റെയിൽവേ സ്റ്റേഷൻസ്, ആൻഡ് വെൻ ദീസ് റെയിൽവേ സ്റ്റേഷൻസ് വിൽ ബി ബിൽഡ് they would seem like a airport, because Modi ji says railway connectivity is aam aadmi's, common man's connectivity. Why should railway station be filthy? Why should they be unclean? Why should they be shabby? So Modi ji has started building all the new railway stations. I think a new railway station is also being built in Kollam. Now Modi ji is building railway station, and our present MP is putting his boards. He has no contribution. It is only because of Modi ji that this railway station is being built. Modi ji railway station gal nirmikkunnathil valiya taalpariyam edukkunnundu. മോദി ജി പറയുന്നത് നിലവിലെ റെയിൽവേ സ്റ്റേഷനുകൾ എയർപോർട്ടുകൾ പോലെയായി മാറണമെന്നുള്ളതാണ്. കാരണം റെയിൽവേ സ്റ്റേഷനുകൾ എന്ന് പറയുന്നത്, റെയിൽവേ എന്ന് പറയുന്നത് സാധാരണക്കാരുടേതാണ്. കൊല്ലത്തും റെയിൽവേ വികസനം വരുന്നുണ്ട്. അത് നാം മനസ്സിലാക്കേണ്ടത്, കൊല്ലത്തെ റെയിൽവേ വികസിപ്പിക്കുന്നത് മോദിജിയാണ്, പക്ഷേ ഇവിടുത്തെ MP അദ്ദേഹത്തിന്റെ ബോർഡുകൾ വയ്ക്കുന്നത്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിനേതായിട്ടുള്ള വികസനമാണ്, മോദിജിയുടെ വികസനമാണ്. നാവ് മോദിജി ഹാസ് ഓൾസോ ഡെവലപ്ഡ് വന്ദേ ഭാരത് ട്രെയിൻ. വന്ദേ ഭാരത് ട്രെയിൻ ഈസ് വൺ ഓഫ് ദ ഫാസ്റ്റസ്റ്റ് ട്രെയിൻ. ഇറ്റ് ഈസ് ഇക്വിവാലന്റ് ടു എനി ട്രെയിൻ ഇൻ എ ഡെവലപ്ഡ് നേഷൻ. ഇഫ് യു ഗോ ടു യൂറോപ്പ്, ഇഫ് യു ഗോ ടു അമേരിക്ക, നാവ് ട്രാവലേഴ്സ് ഫ്രോം യൂറോപ്പ് ആൻഡ് അമേരിക്ക when they come to India and they travel in our Vande Bharat train, they say that India's Vande Bharat train is better than their train. That is pride of India, which is being brought by our Prime Minister Modi ji. Vande Bharat trainukal ethum vegathayeriya trainukalaanu Vande Bharat trainukal ennu parayunnathu. Ee Vande Bharat trainukal vikasitha rajyangalile trainukalkku tulyamaanu. യൂറോപ്പിൽ നിന്ന് അമേരിക്കയിൽ നിന്നുമൊക്കെ ആളുകൾ വരുന്നു. അമേരിക്കയിൽ നിന്ന് വരുന്ന ആളുകൾ പറയുന്നു, അവരുടെ നാടുകളിലുള്ള അതിവേഗ ട്രെയിനുകളിലേക്കാൾ വേഗതയേറിയതാണ് നമ്മുടെ നാട്ടിലെ വന്ദേ ഭാരത് ട്രെയിനുകൾ എന്ന്. ഓൺ വൺ ഹാൻഡ് മോദിജി ഈസ് ഡെവലപ്പിംഗ് നേഷൻ, ബട്ട് വാട്ട് ഈസ് ഹാപ്പനിംഗ് ഇൻ കേരള? LDF, UDF, ഓൾ ഓഫ് ദം ആർ ലൂട്ടിംഗ് കേരള. ദേ ആർ ഡക്കേറ്റ്സ് ഹു ആർ ആക്ച്വലി growing and flourishing on your money. ഒരു വശത്ത് മോദിജി രാജ്യം വികസിപ്പിക്കുമ്പോൾ മറുവശത്ത് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിലെ LDFും UDFും ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. അവർ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത് മാത്രം നമ്മളെ പോലുള്ള സാധാരണക്കാരനായിട്ടുള്ള പണമാണ്. This entire area was cashew nut capital. So many processing plants are there. But today, due to the policies of LDF and UDF governments, these all factories are in problem. Around 200,000, 2 lakh people are jobless, and it is only because of extortionist policies of this government. ഈ പ്രദേശം കശുവണ്ടി ഫാക്ടറികളുടേതാണ്. ഈ പ്രദേശത്ത് ധാരാളമായിട്ടുള്ള കശുവണ്ടി ഫാക്ടറികളും അത്തരം തൊഴിലാളികളെയും കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ LDFന്റെയും UDFന്റെയും വികലമായിട്ടുള്ള നയങ്ങൾ കാരണം 200,000 വരുന്ന ആളുകൾ ഇന്ന് തൊഴിലില്ലാതെ അലയുകയാണ്. ദീസ് പീപ്പിൾ ഹാവ് മേഡ് കേരള ബാങ്ക്റപ്റ്റ്. കേരളാസ് ഇക്കോണമി ഇസ് ഇൻ ഡോൾഡ്രംസ്.
they have looted Kerala coffers. Kerala budget is one of the worst performing budget because all the money is siphoned. Avar nammada ee Keralathinte sambandhika samvidhanathe tagarthu, sambandhika samvidhanathe illadaki Kerala samsthanathinte budget ennu parayunnathu ethum pinnokkam nilkkunna ethum tagarna tarathilulla oru budget aanu. Kerala government had to go to the Supreme Court and they had to say, give us extra loan because we don't have money to pay. But even Supreme Court didn't entertain them. അവർക്ക് കേരളത്തിലെ സംസ്ഥാന സർക്കാരിന് പണത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ വരെ പോകേണ്ടി വന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ പോയിട്ടും സുപ്രീം കോടതി പോലും അവരുടെ വാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. I would like to ask, when India is flourishing, when Indian economy is booming, when Indian economy is touching new heights, why Kerala is going down? It is going down just because there is an absolutely corrupt government in Kerala. ഇന്ത്യ വികസിക്കുമ്പോൾ, ഇന്ത്യ പുതിയ തലങ്ങളിലേക്ക് പോകുമ്പോൾ, പുതിയ മേഖലകളെ തൊടുമ്പോൾ കേരളം എന്തുകൊണ്ടാണ് പിന്നോട്ട് പോകുന്നത്? അതിന് കാരണം ഒന്ന് മാത്രമാണ്, ഇവിടുത്തെ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ കേരളത്തെ കൊള്ളയടിക്കുകയാണ് പൂർണ്ണമായിട്ടും. It is a government which doesn't spend money given by the central government. When schemes for the people of Kerala are initiated by central government and money is given to the Kerala government, this government says that if we implement these schemes, if these schemes reaches the last man, then they will vote for BJP, they will vote for Modi, and that is why they don't spend money. The money given by central government is also kept unspent, and this is your money which is kept unspent by the Kerala government. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പണം ഒരു രീതിയിലും ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല. അതിനവർ ഉദ്ദേശിക്കുന്നത്, കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ള പണം അവസാന ആളിലേക്കും ചെന്നെത്തിയിട്ടുണ്ടെങ്കിൽ ഇത് മോദിജിയുടെ പണമാണ്, കേന്ദ്ര സർക്കാരിന്റെ പണമാണെന്ന് സാധാരണക്കാരന് ബോധ്യപ്പെടും. അതില്ലാതാകുവാൻ വേണ്ടിയിട്ട്, അതിനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു പണം പോലും ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, ആ പണം നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ പണമാണ്. You require your member of parliament, a member of parliament who will stand with Prime Minister Modi, a member of parliament who will support Prime Minister Modi. Tell me, who will support Prime Minister Modi? അതുകൊണ്ട് നമുക്ക് നമ്മുടെ എം പി വേണം. മോദിജിയോടൊപ്പം നിൽക്കുന്ന, മോദിജിയെ പിന്തുണയ്ക്കുന്ന ഒരു എം പി ആണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ പറയൂ, ആരാണ് മോദിജിയെ പിന്തുണയ്ക്കുന്ന നമ്മുടേതായിട്ടുള്ള എം പി? ഇറ്റ് ഈസ് ഓൺലി കൃഷ്ണകുമാർജി who will support Prime Minister Modi. RSP will never support Prime Minister Modi. Congress will, left will never support Prime Minister Modi. It is only Krishna Kumar ji who will support Prime Minister Modi. I would like to ask Kolam whether you want your MP to support Prime Minister Modi or not. That is why this is not a state election. It is not a election of local body. It is a election to choose the leader of the nation. അതുകൊണ്ട് തന്നെ ഇതൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പല്ല, ഇതൊരു സംസ്ഥാനതല തെരഞ്ഞെടുപ്പല്ല. അത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ആര് നയിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. Today Kerala has become hot bed for the extremist activities. The Kerala government for vote bank politics is shielding all the anti-national people. On one hand, our Prime Minister is fighting against the anti-national forces, and same forces are being shielded by the Kerala government. ഇന്ന് കേരളം ദേശവിരുദ്ധ ശക്തികളുടെ, തീവ്രവാദികളുടെ ഇടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ ദേശവിരുദ്ധ ശക്തികളെ പൂർണ്ണമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് മോദിജിയുടെ നേതൃത്വത്തിൽ ഈ ദേശവിരുദ്ധ ശക്തികളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ മറച്ചു പിടിക്കുന്ന, അവരെ പിന്തുണയ്ക്കുന്ന ഒരു സംവിധാനമാണ് സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. We have to decide whether we want representatives, those will say Bharat Mata ki jai, or representatives who will say China ki jai, Pakistan ki jai. That we have to decide.
നാം തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. നാം തിരഞ്ഞെടുക്കുന്ന എം പി ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നയാളാണോ, അതോ ചൈന കി ജയ് എന്നോ പാകിസ്ഥാൻ കി ജയ് എന്നോ പറയുന്നയാളാണോ? And that is why I am telling you, I have come here to tell you that it is a right time to act. It is a right time to change. It is a right time to put in a proper person. It is a right time to elect a person who will stand with Modi ji and say Bharat Mata Ki Jai. അതുകൊണ്ടാണ് ഞാൻ ഈ കൊല്ലത്ത് വന്നിട്ടുള്ളത്. ഇതാണ് ശരിയായ സമയവും ഇതാണ് ശരിയായ അവസരവും ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇവിടെ മോദിജിക്കൊപ്പം നിൽക്കുന്ന, മോദിജിക്ക് പിന്തുണ നൽകുന്ന, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന ഒരാളെയാണ് ഇവിടെ നാം ജയിപ്പിക്കേണ്ടതായിട്ടുള്ളത്. ലുക്ക് അറ്റ് അവർ കൃഷ്ണകുമാർജി, ഹി ഈസ് എ റിയൽ ലൈഫ് ഹീറോ, ബട്ട് നൗ വിത്ത് യുവർ ബ്ലെസ്സിംഗ്സ് ഹി ഈസ് ഗോയിങ് ടു ബിക്കം റിയൽ ലൈഫ് ഹീറോ. നമ്മുടെ കൃഷ്ണകുമാർജിയെ നോക്കൂ, അദ്ദേഹം ഒരു റിയൽ ഹീറോയാണ്, ചലച്ചിത്ര നായകനാണ്. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ ഒരു യഥാർത്ഥ ജീവിതത്തിലെ റിയൽ ലൈഫ് ഹീറോയാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. ആൻഡ് ഐ എം ഷുവർ ദാറ്റ് വിത്ത് യുവർ വോട്ട്, ഇറ്റ് ഈസ് നോട്ട് എ വോട്ട് ടു കൃഷ്ണകുമാർജി, ഇറ്റ് ഈസ് വോട്ട് ടു മോദിജി. യുവർ വൺ വോട്ട് വിൽ ചേഞ്ച് ദ ഫേറ്റ് ഓഫ് കേരള. യുവർ വൺ വോട്ട് വിൽ ചേഞ്ച് ദ ലൈഫ് ഓഫ് യുവർ ജനറേഷൻസ് ടു കം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ചോദി പറയുകയാണ്, നിങ്ങളുടെ ഒരു വോട്ട് എന്ന് പറയുന്നത് കൃഷ്ണകുമാർജിക്കുള്ള വോട്ട് മാത്രമല്ല, അത് എൻ ഡി എ സർക്കാരിനുള്ള, ബി ജെ പിക്കുള്ള, മോദിജിക്കുള്ള വോട്ട് തന്നെയാണ്. നിങ്ങളുടെ ഒരു വോട്ട് എന്ന് പറയുന്നത് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള, അവരുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വോട്ട് കൂടിയാണ്. അറ്റ് ദ എൻഡ് ഐ വുഡ് ലൈക്ക് ടു സേ ദാറ്റ് മോദിജി ഹാസ് ക്ലിയർലി സെയ്ഡ് പിച്ചലേ ദസ് സാൽ ട്രെയിലർ ഥേ പിക്ചർ അഭി ബാക്കി ഹേ. അതുതന്നെയാണ് ഞാൻ പറയുന്നത്. മോദിജി പറയുകയുണ്ടായി, കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് വെറും ട്രെയിലർ മാത്രമാണ്, സിനിമ ഇനി വരാൻ വേണ്ടി പോകുന്നത് മാത്രമേയുള്ളൂ. നെക്സ്റ്റ് 5 ഇയേഴ്സ് വിൽ ബി പാത്ത് ബ്രേക്കിംഗ് ഇയേഴ്സ്, നെക്സ്റ്റ് 5 ഇയേഴ്സ് വിൽ ബി ഫൗണ്ടേഷൻ ഇയേഴ്സ് ഫോർ വികസിത് ഭാരത്, ഡെവലപ്ഡ് ഇന്ത്യ. ആൻഡ് ഓൾ ഓഫ് അസ് വി ആർ വെരി ഫോർച്യുനേറ്റ് ദാറ്റ് വി ആർ ഹിയർ ടു സപ്പോർട്ട് എ ലീഡർ ലൈക്ക് മോദിജി. It is not a vote to Modi ji, it is not a vote to Bharatiya Janata Party, it is a vote to Vikasit Bharat, a developed India. അടുത്ത 5 വർഷം നമ്മുടെ വികസനത്തിന്റെ അടിസ്ഥാന തലത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാം ഭാഗ്യവാന്മാരാണ്, കാരണം നാം മോദിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. നാം വോട്ട് ചെയ്യുന്നത് മോദിജിക്ക് വേണ്ടി മാത്രമല്ല, നാം വോട്ട് ചെയ്യുന്നത് ഭാരത് മാതാക്ക് വേണ്ടി മാത്രമല്ല, നാം വോട്ട് ചെയ്യുന്നത് വികസിതമായിട്ടുള്ള ഒരു ഭാരതത്തിന് വേണ്ടിയിട്ട് കൂടിയാണ്. ദാറ്റ് ഈസ് വൈ അറ്റ് ദ എൻഡ് ഐ വുഡ് ലൈക്ക് ടു സേ നിങ്ങളുടെ വില ഏരിയ വോട്ട് കൃഷ്ണകുമാർജിക്ക് നൽകിയും അവരെ ജയിപ്പിക്കണം എന്നും പ്രധാനമന്ത്രി മോദിജിയെ ജയിപ്പിക്കണം എന്നും അഭ്യർത്ഥിക്കുന്നു. ഇപ്രാവശ്യം 400-നും മുകളിൽ നന്ദി, നമസ്കാരം.